എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ മല കയറ്റിട്ട് നല്ല ഇടങ്ങാറുള്ള വഴിക്ക് കൂടി കൊടുത്തിട്ട് ഇതാണല്ലേ റെസ്പോൺസ്. മനസ്സിലായി, ചില വിഷമമുണ്ട് മനസ്സിലായി. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മള് പേര് മല കയറാൻ പോയി ശബരിമല. എന്താ അതിന്റെ പേര് പോലും അറിയില്ല. ശബരിമല അല്ലേ? രായിരം നെല്ലൂർ മല, നമ്മുടെ നാറാണത്ത് പ്രാന്തന്റെ ജോണൊക്കെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ എല്ലാരും വാച്ച് ചെയ്യ, സബ്സ്ക്രൈബ് ചെയ്യുക. അവിടുന്ന് വരുന്നേ ഉള്ളൂ, കയറുന്നേ ഉള്ളൂ. ഈ വഴിയിൽ ആദ്യമായിട്ട് വരിക. അപ്പോൾ ഒരു ട്രയൽ എടുത്തതാ ഞാനും നാജ്. അയ്യോ ജീവൻ പോണ്. ശരിക്കും റൂട്ട് അതാണ്, ഇതൊരു ചോട്ട് വഴി ഉണ്ട്. ആ മേലത്തെ വരുമ്പോ പിടി ഒറിജിനൽ വഴി കൂടെ ഒന്നല്ല പോയിരുന്നു വഴി. ഇതൊക്കെ ഡി ജി ബോർഡിൽ ഇട്ടാ തീരുന്നല്ലേ. എന്തിനായി കുന്നമ്മലൊക്കെ എങ്ങനെയുണ്ട്? സ്റ്റാമിന ആണല്ലേ. അവൻ മൂപ്പര് ഡെയിലി കയറി ഇറങ്ങിയ നാളാ ആ നിക്കണ ആള്. അതെന്താ സംഭവം വെച്ചാലേ, ഇതൊക്കെ നമ്മള് വലിയ കഷ്ടപ്പെട്ട് കെട്ടിപ്പൊക്കണ എല്ലാതും നഷ്ടപ്പെടാൻ തറ മതി. അത് അയാളെ ഓർമ്മക്ക് വേണ്ടിട്ട് ഏതോ ഒരാള് അവിടെ എഴുതിണ്ട്, അവിടെ എഴുതിണ്ട്. അയാൾക്ക് പ്രാന്താണെന്നല്ല, അയാളാ ചിന്ത പറഞ്ഞു ഞാൻ മനുഷ്യന്മാർക്ക്. എന്നിട്ട് അയാൾ എത്ര ഫേമസ് ആവാൻ വേണ്ടി മലമ്മ കയറ്റിയാണ്ട് ഫേമസ് ആവാം. എന്താ പറഞ്ഞു വേറെ ഏതൊരു മലമ്മ കയറിക്കോ ബാബു കയറിയ മതി. അമ്പലത്തിന്റെ ഉള്ളിൽ പ്രതിഷ്ഠ ഇല്ല. അവിടെ ഒരു കാൽപാത ഉണ്ട്, ഈ നാറാണത്ത് പ്രാന്തനെ ആദരിക്കാൻ എന്തൊരു വരം കൊടുക്കാൻ വേണ്ടിട്ട് ദേവി വന്നപ്പോ അയാൾക്ക് വരം നൽകുക. എന്ത് വേണമെങ്കിൽ വരം വേണമെങ്കിലും തരാറുണ്ട്. അതിൽ അവസാനം വരം തരാണെങ്കിൽ വരം വേണ്ടെന്ന് പറഞ്ഞു നാറാണത്ത് പ്രാന്തം. അപ്പൊ വരം തന്നാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. എന്നാ ഒരു കാര്യം ചെയ്യാം, എന്റെ ഈ കാൽമള്ള മന്ത് ഈ കാൽമൊക്കെ ആക്കി തരാൻ. അയാൾക്ക് മന്ത്രണ്ടാ ശരിക്കും മന്ദനായിരുന്നു എന്നാ നാട്ടുകാരൊക്കെ പറഞ്ഞു. പക്ഷേ ശരിക്കും മനുഷ്യന്മാരെ ബോധിപ്പിക്കാൻ വേണ്ടിട്ട് നമ്മളീ സത്യമില്ലാത്ത ലോകത്ത് സത്യം എന്താണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ശരിക്കും പറയപ്പെട്ട പന്തിരു കുലത്തിൽപ്പെട്ട ഒരാളാണ്.
Thank you.
ബദ്രു സർ എക്സ്പീരിയൻസ്? ഇറ്റ് ഈസ് വെരി ഈസി ബട്ട് കോംപ്ലിക്കേറ്റഡ്. അങ്ങനെയുള്ള മൊത്തം ബിക്കോസ് ഓഫ് വെരി ഫ്യൂ സ്റ്റുഡൻസ് ആർ വെരി അഫ്രൈഡ് ടു സർ. എന്റെ വ്യൂവേഴ്സ് മലയാളികളാണ്. മെജോറിറ്റി ആളുകളുടെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കയറാന് എന്താ പറയാ എളുപ്പമാണെന്ന് കരുതിയ പലതും ഡിഫിക്കൽട്ട് ആണെന്ന് അവർക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ചില കുട്ടികൾ ഭയങ്കര പേടിയോടെയാണ് ഇതിനെ നോക്കിക്കണ്ടത്. അപ്പോ വാട്ട് അബൌട്ട് ദ സിഗ്നിഫിക്കൻസ് ഓഫ് നാറാണത്ത് ഭ്രാന്തൻ? നാറാണത്ത് ഭ്രാന്തൻ എന്റെ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അയാളെ തലക്കൊരു കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് പറയുന്നതിൽ വളരെ അധികം കാര്യമുണ്ടെന്ന് ഇതിലൂടെ കേറുമ്പോൾ. ആശിക് സാർ പറഞ്ഞു, ഞങ്ങള് ആലപ്പുഴക്കാരനല്ലേ, ഇത് പാലക്കാട് ഡിസ്ട്രിക്ട് ആണ്. പക്ഷെ നമുക്ക് തോന്നുന്നു മലപ്പുറത്താണ്, പക്ഷെ ഇത് മലപ്പുറം അല്ല, ഇത് പാലക്കാട് ഡിസ്ട്രിക്റ്റാ. നിങ്ങക്ക് എന്താ തോന്നണേ? കമ്പാർട്ടിയില് കുറെ മലകൾ ഇങ്ങനെ ഇതേപടി കേറിയിട്ടുണ്ട്. ഇത്ര വളരെ റയർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അതെ, ശരിക്കും സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ഒരു ട്രക്കിംഗ് മോഡലിലോട്ട് കേറിയപ്പോഴാണ്. കേറിയപ്പോ ഒരു വിഷയമല്ലായിരുന്നു, നമ്മളെ സ്റ്റെപ്പ് ഓടിയാ കേറിയ, തിരിച്ചിറങ്ങുമ്പോഴാണ് അതിന്റേതായിട്ടുള്ള ഒരു തനതായ രീതി. നാട്ടുകാർ നടന്നു വന്നിരുന്ന പഴയ കാലത്തെ കുറച്ച് മനുഷ്യരുടെ എന്താ ജീവിത ശൈലിയും കാര്യങ്ങളെല്ലാം കൃത്യമായി നമ്മൾ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും ഇപ്പോഴാണ്. അല്ല, ഒരു കാര്യം രേഖപ്പെടുത്താനുള്ള വളരെ സന്തോഷത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു, വളരെ അഭിമാനത്തോടെ. കാരണം 96 ഏക്കർ നിലകൊള്ളുന്ന ഒരു കോളേജിലാണ് എന്റെ ഡിഗ്രി കാലഘട്ടം ഉണ്ടായിരുന്നത്, ഗുരുവായൂരപ്പം കോളേജ്. അവിടെ 96 ഏക്കർ കുന്നാണ്, പക്ഷെ ഇതേപോലെ ഒരു ട്രക്കിംഗ് വൈബാണ് നമുക്ക് അവിടെ കിട്ടുക. അത് ഞാൻ ഇവിടെ റൂമിനേറ്റ് ചെയ്തു, വളരെ അയവറത്തു ശരിക്കും പറയാൻ. ഈ പുതിയ വീടാണല്ല ഈ റൂമിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അയവറത്ത മല കുന്ന് കേറിയിട്ടാണ് മക്കളെ വരുന്നത്, ഒന്നും പറയാല്ല. അവിടുന്ന് ഏതോ ശബ്ദം കേൾക്കുന്നു, നല്ല വടയക്ഷി ഉണ്ടോന്നാണ്. അവിടെ ആരോ വിറക് വലിക്കുന്നുണ്ട്. ഇമ്മാരി ഷൂട്ടിട്ട് വലയറ പറഞ്ഞ ആളെ കാണിക്കണില്ല, തൽക്കാലം കാല് മാത്രമാണ് ഇരുന്നോട്ടല്ലേ. അങ്ങനെ സന്തോഷത്തോടെ നമ്മളുടെ യാത്ര അവസാന. ബൈ ബൈ കഴിഞ്ഞ്, ബൈ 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 കഴിഞ്ഞ കഴിഞ്ഞവിടെ ഈ ഉടനീള യാത്രയ്ക്ക് സഹജ സഞ്ചാരിയായ എന്റെ മിസ് യു ഡിയർ, മിസ് യു. ഓക്കേ.